Hello everyone, welcome back to my YouTube channel. I am your travel companion, Godmessage by Juvi. ദൈവത്തിൻ്റെ ദാനമായ മക്കളെ ദൈവിക തേജസ്സാൽ നിറയ്ക്കാനും പരിശുദ്ധ അമ്മയെ കണ്ട എലിസബത്തിൻ്റെ ഉദരത്തിൽ യോഹന്നാൻ കുതിച്ചു ചാടിയതുപോലെ പരിശുദ്ധാത്മാവിനാൽ ഉദരസ്ഥ ശിശുക്കൾ പൂരിതരാകാൻ ഇതാ ഗലാത്തിയ 1-ാം അധ്യായം 15-ാം വാക്യം. എന്താണെന്നല്ലേ? യെസ്, ഞാൻ മാതാവിൻ്റെ ഉദരത്തിൽ ആയിരിക്കുമ്പോൾ തന്നെ ദൈവം എന്നെ പ്രത്യേകം തിരഞ്ഞെടുത്തു. തൻ്റെ കൃപയാൽ അവിടുന്ന് എന്നെ വിളിച്ചു. ഗലാത്തിയ 1-ാം അധ്യായം 15-ാം വാക്യം. ഞാൻ മാതാവിൻ്റെ ഉദരത്തിൽ ആയിരിക്കുമ്പോൾ തന്നെ ദൈവം എന്നെ പ്രത്യേകം തിരഞ്ഞെടുത്തു. തൻ്റെ കൃപയാൽ അവിടുന്ന് എന്നെ വിളിച്ചു. ഗലാത്തിയ 1-ാം അധ്യായം 15-ാം വാക്യം. But when God, who set me apart from my mother's womb and called me by his grace, was pleased. Galatians 1:15. But when God, who set me apart from my mother's womb and called me by his grace, was pleased. Galatians 1:15. നമുക്ക് നമ്മുടെ ഉദരസ്ഥ ശിശുക്കൾക്ക് വേണ്ടി ഈ വചനം ആവർത്തിച്ച് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ബൈ.